പൊലയാളി മക്കൾ മയില് അവന്റെ അണ്ടി പൊലയാളി മക്കളോടാ നിന്റെ അപ്പന്റെ അണ്ടി വെട്ടിട്ട് നീയൊക്കെ തോരൻ വെച്ചേക്കണ പുലയാളി മോനെ പോയിട്ട് കുണ്ണാവരാതി കുണ്ണ പൊലയാളി നിന്റെ കുണ്ണ വെട്ടി മയില നിന്റെ കുണ്ണ ഒടിഞ്ഞു കൂടാൻ മയില് നിന്റെ തന്തയുടെ മുന്നിൽ വെച്ചു നിന്റെ തന്തയെ നീ കൂടെ വലിച്ചു പൊലയാളി മോനെ ആരുടെ കൊലയാളി നിന്റെ തന്തയുടെ കുണ്ണ ഒടിഞ്ഞു കൂടാം എമ്മാർക്ക് തൊപ്പിക്ക് ഏത് പൂറിമാൻ നോക്കട്ടെ അവിടെ എമ്മാർക്ക് തൊപ്പി നിട്ടുന്നതിനാണ് നിന്റെ തൊന്തയുടെ കുണ്ണ ഒടിഞ്ഞു പോവാം മയിലെ നീ ഫേക്കോ വേടോ നിന്റെ വെല്ലുമ്പച്ചിയുടെ കുണ്ണ മറ്റേ പോടാ പൂരിക്കും മയിലെ നീ ആൽബ പ്ലേസ് നിന്റെ വെല്ലുമ്പച്ചിയുടെ കുണ്ണ ഒടിഞ്ഞു കൂടാ മയിലെ